നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹ്യുണ്ടായി ക്രെറ്റയുടെ AC ഫിൽട്ടർ എങ്ങനെ അയക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായി നമ്മുടെ ഡാഷ്ബോർഡിനടിയിലെ ഇവിടെ ഈ ക്യാമറയിൽ കാണുന്ന ഈ ക്ലിപ്പ് ഇവിടെ ലൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇടത്തെ സൈഡിൽ രണ്ട് സൈഡിൽ ലൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇതിൻ്റെ ഉൾവശം കാണാൻ പറ്റും. ഉൾവശത്ത് ഇവിടെ കാണുന്നതാണ് നമ്മുടെ AC ഫിൽട്ടർ. അപ്പോൾ അത് നമുക്ക് ഇവിടെയുള്ള ഈ ക്ലിപ്പ് അയച്ചു കഴിഞ്ഞാൽ അയക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ AC ഫിൽട്ടർ. നമ്മുടെ AC ഫിൽട്ടർ ഇത് ക്ലീൻ ചെയ്ത് തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ വെക്കാം. പിന്നെ നമുക്ക് സുഖകരമായി AC അനുഭവിക്കാൻ പറ്റും. താങ്ക് യു ഫോർ വാച്ചിങ്.